ഹലോ ഗൈസ്, ഐ എം ഡാക്സോൾ എഫ് എഫ്. ഇന്ന് നമ്മൾ കുറച്ച് ക്രിയേറ്റ്സും കാര്യങ്ങളൊക്കെ കിട്ടിയിട്ടുണ്ട് ഗൈസ്. ഗണ്ണിൻ്റെ കുറച്ച് ക്രിയേറ്റ്സും കാര്യങ്ങളൊക്കെയാണ്. നമുക്ക് എന്തായാലും ഓപ്പൺ ചെയ്ത് നോക്കാം. പ്രത്യേകിച്ച് അതിനൊന്നും കിട്ടത്തില്ലെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. എന്തായാലും നമുക്കൊന്ന് ജസ്റ്റ് നോക്കാം ഗൈസ്, ഓപ്പൺ ചെയ്ത് നോക്കാം. ഓക്കെ, നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ഗൈസ്, നമുക്ക് ഇന്നുള്ള വാലൻറ്റൈൻസ് ഡേ സ്കാറാണ്. അപ്പോൾ ഒന്ന് പെർമനൻറ്റ് ചിലപ്പോൾ കിട്ടിയാലെന്ന് വിചാരിച്ചാണ് പെർമനൻറ്റിൽ ഇതിലായിട്ട് ഞെക്കുന്നത്. ഇങ്ങനെ മാറി മാറി ഞെക്കി ചിലപ്പോൾ കിട്ടുമെന്നൊക്കെയാണ് പറയുന്നത്. ഒന്ന് ഞാൻ ഓപ്പൺ ചെയ്ത് നോക്കാം. കിട്ടിയില്ല. അടുത്ത ഒന്നുകൂടെ ഒന്ന് നോക്കാം ഗൈസ്. ഓരോന്നായിട്ട് ഓപ്പൺ ചെയ്യുമ്പോൾ പെട്ടെന്ന് ചിലപ്പോൾ കിട്ടിയാലോ എന്ന് വിചാരിച്ചിട്ട് ഓരോന്ന് ഓപ്പൺ ചെയ്ത് എന്തായാലും കിട്ടത്തില്ല. കിട്ടിയില്ല. 24 ഹവറാണ്. വീണ്ടും നോക്കിയാണ് ഗൈസ്. കിട്ടിയില്ല ഗൈസ്. ഒന്നുകൂടെ പെർമനൻറ്റ് തന്നു വിട്ടേ ഗരീനെ പ്ലീസ്. ഒന്നുകൂടെ നോക്കാം. നമുക്കൊന്ന് മാറിയൊക്കെ ചെക്ക് നോക്കാം. ചിലപ്പോൾ കിട്ടിയാലോ വിചാരിച്ചിട്ടാണ്. പെർമനൻറ്റ് കിട്ടിയില്ല ഗൈസ്. 24 ഹവർ. അടുത്ത ലാസ്റ്റാണ് ഗൈസ്. ഒരൊറ്റ പീസേ ഉള്ളൂ. എന്താ നമുക്ക് കുറേ നേരം ഞെക്കി നോക്കാം. ചിലപ്പോൾ കിട്ടിയാലോ. ചിലപ്പോൾ തന്നാലോ കരിനെ. പാവപ്പെട്ടവരല്ലേ. തന്നില്ല ഗൈസ്. മൂഞ്ചിച്ച്. എങ്ങനെയുണ്ട്? അടുത്ത ഗൈസ് നമ്മളുള്ള M4A1 ആണ്. M4A1 കുറേ നേരം ഞെക്കി നോക്കുക. ഓരോന്നിട്ട് ഓപ്പൺ ചെയ്യാം. കിട്ടിയില്ല. അടുത്ത ഒന്നുകൂടെ പ്ലീസ്. കിട്ടിയില്ല. 3 days ആണ്. അടുത്ത ഒന്നുകൂടെ ഞെക്കിയാണ് ഗൈസ്. മാറി ഞെക്കുമ്പോൾ ചിലപ്പോൾ അത് കിട്ടിയാലെന്ന് വിചാരിച്ചിട്ടാണ് ഇങ്ങനെ ഞാൻ ചെയ്യുന്നത്. എന്നിട്ടൊന്നുകൂടെ കിട്ടിയില്ല ഗൈസ്. 24 ഹവർ. ലാസ്റ്റല്ലല്ലോ. കിട്ടിയില്ല. 24 ഹവർ ലാസ്റ്റായിട്ടാണ് ഗൈസ്. ഇതെങ്കിൽ പെർമനൻറ്റ് തന്നില്ല. 3 days. അടുത്ത നെക്സ്റ്റ് MV40 ആണ് ഗൈസ്. MV40 ഒന്നും തന്നില്ല. തരത്തില്ല, എനിക്കറിയാം. ഇല്ല. എങ്ങനെ ഇരിക്കുന്നു? 24 ഹവറാണ് ഗൈസ്. തരുന്നില്ലല്ലോ ഇവർ. എന്താ ഇങ്ങനെ? ഗരീന് തേപ്പായി പോയോ ഇപ്പോൾ വീണ്ടും? 24 ഹവറാണല്ലോ ഗൈസ്. തരുന്നില്ലല്ലോ ഇവർ. ഞാൻ പാവല്ലേ? എന്നോട് ഇങ്ങനെ കാണിക്കാവോ? തന്നില്ല ഗൈസ്. ലാസ്റ്റായിട്ടുള്ള നമ്മുടെ ഈ ഫാമസാണുള്ളത്. ഇതിലെങ്കിലും കിട്ടുമായിരിക്കല്ലേ? ഫാമസെങ്കിലും കിട്ടുമെന്നാ തോന്നുന്ന ഗൈസ്. 5 ഒന്നോ അങ്ങ് ഓപ്പൺ ചെയ്യുക ഗൈസ്. ഇത് മാത്രമേ കിട്ടിയുള്ളൂ. ഇത് എസ്കേസോ ഗൈസ്. നമ്മുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഒരുപാടൊന്നുമില്ല. ലെങ്ത് കൂട്ടാനൊന്നും ഇല്ല ഗൈസ്. ആദ്യം കുറച്ച് അൺബോക്സിങ് അല്ലേ ഉണ്ടായിരുന്നുള്ളൂ. ഒന്നും നമുക്ക് കിട്ടിയതുമില്ല. നെക്സ്റ്റ് വേറൊരു ലെവൽ വീഡിയോ ആയിട്ട് നമ്മൾ എത്തുന്നതായിരിക്കും. അപ്പോൾ അതുവരെ ബൈ ഗൈസ്. ബൈ.